ചെയ്യുന്നത്? വിശുദ്ധ ഖുർആനിൽ എന്തിരിക്കുന്നു എന്ന് ചോദിക്കുന്ന നമ്മുടെ നാട്ടിലെ മലയാളത്തിലെ യുക്തിവാദികൾക്കറിയുമോ അള്ളാഹുവിന്റെ വചനത്തിന്റെ മഹാത്ഭുതങ്ങൾ? വീടുകളിൽ ഏറ്റവും ദുർബലമായ വീട്, വീടുകളിൽ ഏറ്റവും ദുർബലമായ വീട് ചിലന്തിയുടെ വീടാണ് എന്ന് പരിശുദ്ധ ഖുർആൻ. അപ്പൊ നമ്മൾ പറയും അത് പങ്ങ തന്നെയല്ലേ, ചിലന്തിയുടെ വലയല്ലേ ഇപ്പൊ അതിന്റെ വീട്, പാവം ഒരു ഏതാനും നൂലുകളല്ലേ, അപ്പൊ അത് സ്വാഭാവികമായിട്ടും അത് ഏറ്റവും ദുർബലമായ വീടാണ്. എന്താണ് അള്ളാഹു പറയുന്നത്? അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അള്ളാഹു രക്ഷപ്പെടുത്തിയ ചിലന്തി വലയെ സംബന്ധിച്ച് ചരിത്രം നമുക്കറിയാൻ കഴിയും. ചിലന്തി വല അല്ലാഹുവിന്റെ ഹബീബിന് വേണ്ടി, അല്ലാഹുവിന്റെ ഹബീബിന് വേണ്ടി പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിറാ ഗുഹയിൽ വിശ്രമിക്കുമ്പോൾ, അവിടുന്ന് ഒളിച്ചു പാർക്കുമ്പോൾ സയ്യിദനാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും വിശ്രമിക്കാനിരുന്ന ഒളിച്ചു പാർത്തിരുന്ന സ്ഥലത്ത് ശത്രുക്കളുടെ കൺമുമ്പിൽ നിന്ന് രക്ഷപ്പെടുത്താൻ അല്ലാഹു ഉപയോഗിച്ചത് ഈ ദുർബലമായ ജീവിയെയാണ്. مثل الذين اتخذوا من دون الله اولياء اولياء كمثل العنكبوت اتخذت بيتا وان اوهن البيوت لبيت العنكبوت لو كانوا يعلمون مثل الذين اتخذوا من دون الله اولياء അള്ളാഹുവിനെ മാറ്റി നിർത്തുകയും ഞങ്ങളുടെ രക്ഷിതാവ് അള്ളാഹുവാണെന്ന് അംഗീകരിക്കാതിരിക്കുകയും മറ്റു ദൈവങ്ങളെ ആശ്രിതരാക്കി മാറ്റുകയും ചെയ്ത ആളുകളുടെ ഉദാഹരണം കമസലിൽ അങ്കബൂത്ത്, ചിലന്തിയുടെ വീട് പോലെയാണ്. ഇത്തഖദത് ബൈതൻ, അതൊരു വീടുണ്ടാക്കി. വീടുകളിൽ ഏറ്റവും ദുർബലമായ വീട് ലബൈതുൽ അൻകബൂത്ത്, ചിലന്തിയുടെ വീട് തന്നെയാണ്. ലൗകാനൂ യഅലമൂൻ, നിങ്ങൾക്ക് ശരിക്ക് അറിവുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഖുർആന്റെ അത്ഭുതം, ഇരുപത്തൊന്നാം നൂറ്റാണ്ടുകാരായ നമുക്ക് മനസ്സിലാവുന്ന ഈ ആയത്ത് 1400 കൊല്ലം മുമ്പുള്ള കാട്ടറബികൾക്ക് മനസ്സിലാവും, സിവിലൈസ്ഡ് അറബികൾക്ക് മനസ്സിലാവും, സ്വഹാബികൾക്കും ചാബിഴുകൾക്കും ഉലമായിനും മനസ്സിലാവും. അതാണ് അത്ഭുതം. ഖുർആനൊക്കെ ഒന്നുമല്ലാതെയാക്കി സംസാരിക്കുന്നവർ ഖുർആൻ ഒന്ന് പഠിച്ചാൽ മതി, അവരസുഖം തീരും, പഠിക്കാത്തത് കൊണ്ടാണ്. ഈ ആയത്തിന്റെ ഒരു വലിയ മഹാത്ഭുതം, അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ പരിശുദ്ധമായ ഈ വചനത്തിന്റെ ഒരു ഉദാഹരണം, ഇത്തഖദത് ബൈതൻ, ചിലന്തി വീടുണ്ടാക്കി എന്ന് പറഞ്ഞപ്പോ ഇത്തഖദത് പെണ്ണ് എന്നാ പറഞ്ഞത്, പെൺ ചിലന്തി വീടുണ്ടാക്കി. അറബിയിൽ അങ്കബൂത്ത് ആണായിട്ടും പെണ്ണായിട്ടും ഉപയോഗിക്കും, വീടുണ്ടാക്കുന്നത് ആണുങ്ങളല്ലേ, പക്ഷെ ഖുർആൻ പറഞ്ഞത് പെണ്ണ് വീടുണ്ടാക്കിയെന്നാ. ഇന്ന് മനസ്സിലായി ചിലന്തികളിൽ വീടുണ്ടാക്കുന്നത് ആണല്ല പെണ്ണാണ്. ആണിന് അതിന്റെ വായിലൂടെ വരുന്ന ഈ ദ്രവം നൂലായിട്ട് ചാടാനൊക്കെ പറ്റും, പക്ഷെ വീടുണ്ടാക്കാൻ കഴിയില്ല. ആണല്ല വീടുണ്ടാക്കുന്നത്, പിന്നെ പെണ്ണാണ്. ആരാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് ആരാണിത് പറഞ്ഞു കൊടുത്തത്? അല്ലാഹു റബ്ബുൽ ഇസ്സത്ത്. ഇത്തഖദത് ബൈതൻ, അതൊരു വീടുണ്ടാക്കി. ബഹുമാനപ്പെട്ട ചലക്കാട് ഉസ്താദ് അവർക്ക് പോവാണ്, അല്ലാഹു ആഫിയത്തും സലാമത്തും കൊടുക്കട്ടെ. ആമീൻ. وَإِنَّ أَوْهَنَ الْبُيُوتِ لَبَيْتُ الْعَنْكَبُوتِ വീടുകളിൽ ഏറ്റവും ദുർബലമായ വീട് ചിലന്തിയുടെ വീടാണ്. ഇത് പറയുമ്പോൾ ചിലന്തിയുടെ വീടിനെ കുറിച്ച് അല്ലാഹു ലൗ കാനൂ യഅലമൂൻ, നിങ്ങൾക്ക് അറിയുമെങ്കിൽ.
അപ്പോ ഏത് കുട്ടിക്കും അറിയാം ചിലന്തിയുടെ വീട് കണ്ടാതെ ദുർബലമാണ്, പക്ഷേ അറിവുള്ളവർക്ക് അതിൽ കൂടുതൽ പഠിക്കാനുണ്ട് എന്നൊരു സൂചന ആയത്തിന്റെ അവസാനത്തിൽ തന്നെ അല്ലാഹു വെച്ചു. ഇപ്പൊ മനസ്സിലായി, പെൺ ചിലന്തിയാണ് വീടുണ്ടാക്കുന്നത്, അത് മനുഷ്യൻ അറിയില്ലായിരുന്നു ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ. ഇപ്പോഴാ മനസ്സിലായത് പെൺ ചിലന്തിയെ വീടുണ്ടാക്കുന്നത്. ആ പെൺ ചിലന്തി വീടുണ്ടാക്കി കഴിഞ്ഞാൽ തന്റെ ആണിനെ, തന്റെ ഭർത്താവിനെ അത് കൊന്നുകളയും. അതാണ് ചിലന്തി വലയിൽ എപ്പോഴും മയ്യത്തിനെ കാണാൻ പറ്റും. അത് ആൺ ചിലന്തിയാണ്, ഭാര്യ ഭർത്താവിനെ കൊല്ലും. എന്നിട്ട് ആ ഉമ്മ അതിന്റെ കുഞ്ഞുങ്ങളെ വളർത്താനാണ് ആ ചിലന്തി വലയുണ്ടാക്കുന്നത്. ആ കുഞ്ഞുങ്ങൾ വലുതായി വന്നാൽ ഉമ്മയെയും കൊല്ലും. ഇങ്ങനത്തെ ഒരു വീടിനോളം ദുർബലമായ വീട് ലോകത്ത് എവിടെ ഉണ്ട് മുഅ്മിനെ? വീടിന്റെ ഇഷ്ടികയല്ല, വീടിന്റെ ഉള്ളിൽ പോലും സ്വസ്ഥതയില്ലാത്ത വീടാണ് ചിലന്തിയുടെ വീട്. ലൗഖാനോ യഅലമൂ, നിങ്ങൾക്കറിയുമെങ്കിൽ. ചിലന്തി തന്റെ ആണിനെ കൊല്ലുന്നുണ്ടെന്നും ആ പെണ്ണുണ്ടാക്കിയ വീട്ടിൽ മക്കളെ പെണ്ണ് വളർത്തിയിട്ട് ഉമ്മ വളർത്തിയിട്ട് ആ ഉമ്മ പെൺ ചിലന്തിയെ കൊന്നുകളയുന്നുണ്ടെന്നും 21-ാം നൂറ്റാണ്ടുകാരന് മനസ്സിലായപ്പോ അല്ലാഹു ചിലന്തിയുടെ വീടിനോട് ദുർബലമായ വീടുകളെ ഉപമിച്ചതിന്റെ ആഴമേറിയ അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പക്ഷെ ഇവിടെയും ഇത് അവസാനിക്കുന്നില്ല. അല്ലാഹുവിന്റെ വചനങ്ങളുടെ അത്ഭുതം അവസാനിക്കൂല, ഇനിയും കണ്ടെത്താനിരിക്കുന്നു. ഇതാണ് അല്ലാഹുവിന്റെ വചനം. 21-ാം നൂറ്റാണ്ടുകാരനും തിരിയും, 6-ാം നൂറ്റാണ്ടുകാരനും മനസ്സിലാവും. ഇനി വരാനിരിക്കുന്നവരും, ഇനി ഒരു 31-ാം നൂറ്റാണ്ടുണ്ടെങ്കിൽ അവർക്കും ഇതിലേറെ ആശയങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ഈ വചനങ്ങളോടാണോ മനുഷ്യൻ മത്സരിക്കാൻ പോകുന്നത്? ഈ വചനങ്ങൾ സ്വഹാബത്തിന്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയ മാറ്റങ്ങളെ സംബന്ധിച്ചാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. റസൂലുള്ളാഹി